ദൈവ സ്നേഹം വർണ്ണിച്ചിട വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവ സ്നേഹം വർണ്ണിച്ചിട വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. സ്വന്തമായൊന്നുമില്ല, സർവതും നിൻ ദാനം. സ്വസ്ഥമായുറങ്ങിട സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവ സ്നേഹം വർണ്ണിച്ചിട വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവ സ്നേഹം വർണ്ണിച്ചിട വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. സ്വപ്നങ്ങൾ പൊലിഞ്ഞാലും ദുഃഖത്താൽ വലഞ്ഞാലും, മിത്തങ്ങൾ അകന്നാലും ശത്രുക്കൾ നിരന്നാലും, രക്ഷാകവചം നീ മാറാതെന്നാളും, അങ്ങിൻ മുമ്പേ പോയാൽ ഭയമെവിടെ? ദൈവ സ്നേഹം വർണ്ണിച്ചിട വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനി ജീവിതം പോരാ. സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോൺസിനെ പുരോഹിത്യ പദവിയിലേക്ക് ഉയർത്തുവാൻ അങ്ങ് തിരഞ്ഞെടുത്തതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആയിരങ്ങളിൽ ദൈവത്തെ അങ്ങ് തിരഞ്ഞെടുത്തതിനും നിരവധി വരദാനങ്ങൾ അനുഗ്രഹിച്ചതിനും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. അങ്ങേ ശുശ്രൂഷിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ദൈവത്തെ അങ്ങ് പിടിച്ചു നടത്തുകയും സ്നേഹത്തിൽ സംരക്ഷിക്കുകയും ചെയ്യണമേ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവേശം ശേഡെ പരിശുദ്ധ സുവിശേഷം ഈശോ ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ വിട്ട് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അയാൾ കൂലിക്കാരനായതിനാലും ആടുകളുടെ കാര്യത്തിൽ അയാൾക്ക് താല്പര്യമില്ലാത്തതിനാലുമാണ് ഓടിപ്പോകുന്നത്. പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്തതുപോലെ ഞാൻ എനിക്കുള്ളവയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ ബലി കഴിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെ കൂടി ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം കേൾക്കും, അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരിടയനുമാകും. പുനതമ്പരാൻ തന്നെ തന്നെ നല്ല ഇടയനായി സ്വയം അവതരിപ്പിച്ചത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു. ആ ഇടയ ശുശ്രൂഷയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജോൺസിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരാളുടെ യോഗ്യതയല്ല, അതിനേക്കാളുപരി ദൈവത്തിൻ്റെ വലിയ കരുണയാണ് കൃപയാണ് ഒരാൾക്ക് പൗരോഹിത്യ പദവി നൽകുക. അതോടൊപ്പം ആ വ്യക്തിയെ ആഴമായി സ്നേഹിക്കുന്നു മാത്രമല്ല, ആ സമൂഹത്തെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ് പൗരോഹിത്യം. ആ ബോധ്യത്തോടുകൂടി നമുക്ക് ശ്രീമാഷിനെ സമർപ്പിച്ചു. സാർവത്രിക സഭയുടെ തലവനായ മാർ ഫ്രാൻസിസ് ബാബായും ഞങ്ങളുടെ പിതാവും തലവനുമായ മാർ ജോർജ് മെത്രാപ്പൊലിത്തയും ഞങ്ങളുടെ പിതാവ് മേരദിഷ്ണുമായ മാർ ജോസഫ് മെത്രാപ്പൊലിത്തയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രസരങ്ങൾ സേവനം ചെയ്യുവാൻ വേണ്ടി അങ്ങേ ദിവിളി കേട്ട് വീടും നാടും വിട്ടിറങ്ങിയിട്ടുള്ള തുമായ പ്രേക്ഷരെയും വൈദികരെയും സന്യാസിനെയും സന്യാസികളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടയിലും ത്യാഗസന്നദ്ധരും നിർമ്മലചരിതരുമായ ധാരാളം യുവതി യുവാക്കന്മാരെ സമർപ്പിത ജീവിതത്തിലേക്ക് വിളിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കാരുണ്യാദരേകത്താൽ ഞങ്ങളുടെ ഇടയിൽ വൈദ്യപുരത്തേക്ക് കൊടുക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ജോൺ ശ്രീമാസിനെ ആത്മികോശ്വര്യമാരങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ഉചിതനായിട്ട് തോന്നിയത് എല്ലാവരെയും കാരണം കടാക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരമകാരുണ്യവാനും സ്നേഹധന്യമായ പൊന്നുതമ്പുരാനെ പ്രത്യേകമായിട്ടും ഞങ്ങളുടെ മോനെയും മേഴ്സിയെയും പ്രത്യേകമായിട്ടും ആ കുടുംബത്തെ മുഴുവനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരഹിതമനുസരിച്ച് മകനെ ഓരോ ശുശ്രൂഷയിലേക്ക് അയക്കുവാൻ സന്നസ്സാവുകയും അതിനാവശ്യമെല്ലാ ക്രമീകരണം നടത്തുകയും ചിലരെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുന്ന ഈ വലിയ ദിവസത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ എല്ലാ
വലിയ ദൈവാനുഗ്രഹവും ഞങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഞങ്ങളുടെ ഇടവയ്ക്കും ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കും എല്ലാവർക്കും നൽകണമേ. പൂർണ്ണമായിട്ടും ഞങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങളുടെ നാളത്തെ എല്ലാ ശുശ്രൂഷകളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പരിപാലനം അങ്ങ് എല്ലാം ഭംഗിയായി നിറവേറ്റുവാൻ കർത്താവെ കൃപ ചെയ്യണമേ. അങ്ങയുടെ വലിയ സാന്നിധ്യം, അങ്ങയുടെ വലിയ ശക്തിയും ഓരോ ശുശ്രൂഷയിലും പ്രകടമാകത്തക്ക രീതിയിൽ ഭംഗിയായി ക്രമീകരിക്കപ്പെടുവാൻ കർത്താവെ ഞങ്ങൾ എല്ലാം അങ്ങയുടെ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. എല്ലാം ഭംഗിയായി നിറവേറ്റുവാൻ അങ്ങ് തന്നെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേവാടിനങ്ങളുടെ ഇവിടെ നിന്നും വൈദിക പൗരോഹിത്യത്തിലേക്ക് നിയമനായിരിക്കുന്ന ജോൺസിനെ നിങ്ങളുടെ ദിവസം ചെയ്യാൻ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള കാരണത്താൽ പൗരോഹിത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ദാസനെ അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കുകയും നിങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ ഗാനങ്ങളും ഫലങ്ങളും നൽകി കൂടുതൽ ബലവത്താകാനുള്ള അനുഗ്രഹം നൽകണമേ. തവായി സ്വയം പ്രത്യേകമായിട്ട് ഈ ഭവനത്തെയും ഈ ഭവനത്തിലുള്ള എല്ലാവരെയും നിങ്ങളുടെ ദിവസം ചെയ്യാൻ ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകമായിട്ട് ഇവിടെ നിന്നും ഈ ഇടവകയിൽ നിന്നും അങ്ങേക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഈ മകനെ അങ്ങ് തിരഞ്ഞെടുത്തതിനെ പ്രത്യേകമായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. തവായിശോയെ നാളത്തെ എല്ലാ പരിപാടികളിലും അങ്ങയുടെ പ്രത്യേകമായിട്ടുള്ള സജീവമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടാവുകയും അങ്ങയുടെ കൃപയാൽ അങ്ങയുടെ സാന്നിധ്യത്താൽ നാളത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെ ബലപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യ ജീവിതത്തിൽ എൻ്റെ ബാധ്യസ്ഥവും എത്രത്തോളം വലുതാണെന്ന് ഞാൻ അനുഭവിച്ചറിയുന്നു. ഓരോ ദിവസവും എൻ്റെ മാതാവേ, ഈ മകൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ പ്രത്യേകമായിട്ട് നിന്റെ നിറയിൽ ബാധ്യസ്ഥവും ഇപ്പോഴും ഉണ്ടാകുമാറാകട്ടെ. കൃത്യമായി നാല് ദിവസത്തെ നമ്മുടെ മാതാവേ, നിന്റെ വലിയ മാധ്യസ്ഥത്തിലൂടെ വലിയ അത്ഭുതകരമായിട്ട് വലിയ അഭിഷേകത്തോടുകൂടി എല്ലാ ക്രമീകരണവും നടത്തപ്പെടുവാനായിട്ട് തിരക്ക് വന്ന് പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോർപ്പെടുക്കുന്നവരുടെ വിശുദ്ധമായ കരങ്ങളെ മലിനമാകാതെ കാക്കണമേ. അങ്ങേ മൂല്യത്താങ്ങനെയുന്നവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ശ്രേഷ്ഠമായ പൗരോഹിത്യം അങ്ങനെയോ നിർവഹിച്ചിരിക്കുന്നവരുടെ ഹൃദയങ്ങളെ മായാമോഹങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. അങ്ങേക്ക് വേണ്ടി നിത്യാഗം അനുഷ്ഠിക്കുവാനുള്ള സന്നദ്ധതകർക്ക് പ്രദാനം ചെയ്യണമേ. പാപികളോട് കരുണയും പാവങ്ങളോട് അനുകമ്പയും പ്രദർശിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ വ്യാപരിക്കുന്നുള്ള അനുഗ്രഹം അവർക്ക് കൊടുക്കണമേ. ഇന്ന് ഞങ്ങളുടെ മധ്യസ്ഥനായിരിക്കുന്ന ഞങ്ങളുടെ ജോൺസിനിലെന്നും അങ്ങേ ദർശിക്കുവാനും ശ്രമിക്കുവാനുമുള്ള അനുഗ്രഹം നൽകണമേ. സർവ്വത്തിന്റെയും നാഥ എന്നേക്കും സ്നേഹവും സഹവാസവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിനക്കുള്ള സകലതും ദാനമല്ലേ നിനക്കതു പങ്കിടാൻ തന്നതല്ലേ നിനക്കുള്ള സകലതും ദാനമല്ലേ നിനക്കതു പങ്കിടാൻ തന്നതല്ലേ ദാനം ചെയ്യുകിൽ ജീവൻ നേടിടും സകലേശൻ അനുഗ്രഹിക്കും ദാനം ചെയ്യുകിൽ ജീവൻ നേടിടും സകലേശൻ അനുഗ്രഹിക്കും ജീവിതം എത്ര കാലം സൃഷ്ടാവിനേഹിയാൽ അർത്ഥപൂർണം ഹ്രസ്വമി ജീവിതം എത്ര കാലം സൃഷ്ടാവിനേഹിയാൽ അർത്ഥപൂർണം ജീവൻ നേകിയും സ്നേഹം നൽകുകിൽ അതിധന്യം നിന്റെ ജന്മം ജീവൻ നേകിയും സ്നേഹം നൽകുകിൽ അതിധന്യം നിന്റെ ജന്മം ോ തിരുവോസ്തിയായ എന്നിലാണയും
സ്നേഹം അകതാരി ലലിയാൻ വരുന്നു സ്നേഹം എൻ്റെ ഈശോ കയ്യിലല്ലേ നാഥൻ ജീവന്റെ മന്ന തന്നു ക്രൂശിച്ച കയ്യിലല്ലേ നാഥൻ ജീവന്റെ മന്ന തന്നു കോപിച്ച മാനസത്തിൽ നീ അഗ്നി ജ്വാലയുമാ കോപിച്ച മാനസത്തിൽ നീ സ്നേഹാഗ്നി ജ്വാലയുമാ തിരുവോസ്തിയായ നിലണയും സ്നേഹം ദൈവ സ്നേഹം ിയാൻ വരും